ഹലോ എവരിവൺ. ചുമയുടെ മരുന്ന് നിരോധിച്ചു അല്ലേ? അപ്പോൾ രക്ഷിതാക്കളൊക്കെ ആശങ്കയിലാണ്. ഇനിയിപ്പോൾ കുട്ടികൾക്ക് കഫ് സിറപ്പ് കൊടുക്കാൻ കഴിയില്ലല്ലോ. ബദലായിട്ട് എന്താ കൊടുക്കുക എന്നുള്ളത് അല്ലേ? അത് നമ്മൾ മുൻപേ പറഞ്ഞു വരുന്നതാണ്. ചുമക്ക് നിങ്ങളൊന്നും ചെയ്യരുത്, ഒന്നും ചെയ്യരുത് എന്നുള്ളത്. ചുമ എങ്ങനെ മാറണം? ചുമ ശരീരത്തിന് എന്താണ് ഉണ്ടാക്കുന്നത് ഒക്കെ നമുക്കൊന്ന് നോക്കാം. ചുമ എന്ന് പറഞ്ഞാൽ ശരീരത്തിന് ഉള്ളിലുള്ള വേസ്റ്റ് അത് ശരീരം പുറന്തള്ളുന്ന ഒരു രൂപമാണ്. നമ്മളിപ്പോൾ നമ്മളെ കിണറ്റിലെ വെള്ളം അത് ടാങ്കിലെത്തിക്കാൻ എന്താ ചെയ്യല്? മോട്ടർ വെച്ചിട്ട് അടിച്ച് കയറ്റും അല്ലേ? അങ്ങനെ അത് ടാങ്കിലെത്തും. പിന്നെ ഒരു ടാപ്പ് ഉപയോഗിച്ച് നമ്മൾ ഉപയോഗിക്കും. അതുപോലെ തന്നെയാണ് ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന കഫം, ആ വേസ്റ്റ് കഫത്തിൽ പൊതിഞ്ഞ് ആ കഫം പുറന്തള്ളാൻ വേണ്ടി ശരീരം ചുമ എന്നുള്ളൊരു എഫക്റ്റ്, ആ ഒരു മർദ്ദം ശരീരത്തിൽ കൊടുക്കുമ്പോൾ ആ മർദ്ദത്തിൽ കഫം പുറത്തു വരിക ചെയ്യുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ കഫം പുറത്ത് വരണ്ടേ? ഈ ചുമക്കുള്ള മരുന്നൊക്കെ കഴിച്ച് ഈ കഫത്തെ അടിച്ചമർത്തുകയാണോ വേണ്ടത്, അതോ കഫം പുറത്ത് വന്ന് സുഖപ്പെടുകയാണോ വേണ്ടത്? രണ്ട് രീതിയിൽ അവന് ഒരു സുഖം കിട്ടും. എങ്ങനെ വെച്ചാൽ, ഒന്ന് അത് മാറിയിട്ട് സുഖം കിട്ടും. രണ്ടാമതായിട്ട് ഈ പറയപ്പെട്ട അസുഖത്തെ അടിച്ചമർത്തി കഴിഞ്ഞാൽ, തൽക്കാലം ഒതുക്കി വെച്ചാൽ ഒരു സുഖം കിട്ടും. ഏതാണ് യഥാർത്ഥത്തിലെ സുഖം? നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, രക്ഷിതാക്കൾ തന്നെ ആലോചിച്ച് നോക്കുക. ഏതാണ് യഥാർത്ഥ സുഖം? ആ വേസ്റ്റ് നീങ്ങി പോയിട്ടുള്ള ആ ക്ലീൻ ആയിട്ടുള്ള സുഖമാണല്ലോ അല്ലേ? അതിലൊരു മാനസിക ശാരീരിക സംതൃപ്തി ഉണ്ടാവും, കുട്ടികൾക്കായാലും നമുക്കായാലും ഒക്കെ. അപ്പോൾ ഒരിക്കലും ചുമ, ജലദോഷം എന്നിവയ്ക്ക് ഒന്നും തന്നെ മരുന്ന് കഴിക്കാതിരിക്കുക. ഇത് വലിയൊരു ഡേഞ്ചറായിട്ടുള്ളൊരു പരിപാടിയാണ്. മരുന്ന് കഴിച്ചിട്ട് ഇതിനെ ഒതുക്കുക എന്നുള്ളത്. കാരണം നമ്മളെ ബേസിക് ആയിട്ടുള്ള ഒരു വേസ്റ്റാണ് ഈ ചുമ, ജലദോഷം, കഫം ഇതിലൂടെയൊക്കെ പുറത്തു പോകുന്നത്. കാരണം നമ്മളിപ്പോൾ ഡെയിലി ദൈനംദിനം പുറത്ത് ഇറങ്ങി നടക്കുന്നുണ്ട്, ഒരുപാട് ശ്വസിക്കുന്നുണ്ട്. അതിൽ പൊടിപടലങ്ങളും മറ്റു ടോക്സിൻസും വിഷാംശവും ഒക്കെ ചിലപ്പോൾ ഉള്ളിൽ ചെന്നേ ഇരിക്കാം. അപ്പോൾ ആ ചെല്ലുന്നതിനെ ഇവിടെ തടഞ്ഞു നിർത്തുകയും ഒരു ഘട്ടം എത്തുമ്പോൾ, അതിൻ്റെ നിശ്ചിത അളവ് എത്തുമ്പോൾ ശരീരം തന്നെ അതിന് പുറന്തള്ളാനുള്ള സാഹചര്യം ഉണ്ടാക്കി അത് കഫത്തിൽ പൊതിഞ്ഞ് പുറന്തള്ളുക ചെയ്യുന്നത്. ഇത് നമ്മൾ കഫ് സിറപ്പും മെഡിസിനും ഒക്കെ കഴിച്ച്, ആൻറ്റി ഇൻഫ്ലമേറ്ററി മെഡിസിൻ, മറ്റു മെഡിസിനും ഒക്കെ കഴിച്ച് അതിനെ സപ്രസ് ചെയ്ത് കൊണ്ടുപോവുക ചെയ്യുന്നത്. ആ മ്യൂക്കസ് അവിടെ ഡ്രൈ ആയി പോവുക ചെയ്യുന്നത്. ഇപ്പോൾ ജലദോഷത്തിനൊക്കെ മരുന്ന് കഴിച്ചാൽ, മുമ്പും ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ മൂക്കിലെയും മറ്റുമൊക്കെയുള്ള ആ ഒരു മ്യൂക്കസ്, ആ ഒരു വഴുവഴുപ്പുള്ള നമ്മുടെ ഈ കഫം, ജലദോഷം എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് ഡ്രൈ ആയി പോവുക ചെയ്യുന്നത്. ഇത് ഡ്രൈ ആയി പോകുന്നതിലൂടെ പിന്നെ വരുന്ന പുഴുപടലവും മറ്റും അത് ഒറ്റയടിക്ക് കയറി പോവുക ചെയ്യുക. അത് പിന്നെ അവിടെ ഒരു ബ്ലോക്കേജ് ഉണ്ടാവില്ല, നേരെ ലങ്സിലേക്ക് എത്തും. പിന്നെ അത് ന്യൂമോണിയ ആയി മാറും. പിന്നെ ന്യൂമോണിയക്ക് വേറെ ട്രീറ്റ്മെൻറ്റ്. എന്താ നമ്മളെ പറയേണ്ടത്? നമ്മൾ തന്നെ പറയേണ്ടത്. വേറൊരു സിസ്റ്റത്തെയും നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ തന്നെ ചോദിച്ചു നോക്കുക, നമ്മൾ എന്താണ് നമ്മുടെ കുട്ടികളിലും നമ്മളിലും ഒക്കെ നമ്മൾ ചെയ്യുന്നത് എന്നുള്ളത്. ഒരസുഖത്തെയും ഒരു മെഡിസിൻ യൂസ് ചെയ്തിട്ട് മാറ്റാതിരിക്കുക. ശരീരത്തിൽ തന്നെ അത് മാറാനുള്ള ഒരു പ്രതിവിധി, ശരീരത്തിൽ തന്നെ അതിനുള്ള മെഡിസിൻസും കാര്യങ്ങളൊക്കെ ദൈവം നമ്മൾ സൃഷ്ടിച്ച് പറഞ്ഞു വെച്ചപ്പോൾ തന്നെ ശരീരത്തിൽ തന്നെ വെച്ചിട്ടുണ്ട്. അത് എന്തുകൊണ്ട് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അല്ലാതെ പുറത്തുനിന്ന് എന്തെങ്കിലും കൊടുത്ത് ഇത് സുഖപ്പെടുത്താൻ കഴിയുമോ എന്നുള്ളതല്ല. ശരീരം തന്നെ ഇത് സുഖപ്പെടുത്തേണ്ടതാണല്ലോ, അതെന്തുകൊണ്ട് സുഖപ്പെടുന്നില്ല? അപ്പോൾ നമുക്ക് കിട്ടും നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡറാണ്. വിശക്കാതെ ഭക്ഷണം കഴിക്കുന്നുണ്ട്, ദാഹിക്കാതെ വെള്ളം കുടിക്കുന്നുണ്ട്, നേരത്തെ ഉറങ്ങുന്നില്ല, ക്ഷീണം വരുമ്പോൾ റെസ്റ്റ് എടുക്കുന്നില്ല. എങ്ങനെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ ആയിട്ടുള്ള കാര്യം നമുക്ക് ഓർമ്മ വരും?